വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫ്രണ്ട്സ്. എല്ലാവർക്കും സ്വാഗതം. വിശ്വസിക്കുന്ന എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, ആയിരുന്നത് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഈ ഒരു പുതുവർഷം എല്ലാവർക്കും നന്മയും ഐശ്വര്യം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ഗസ്റ്റ് നമ്മുടെ വീട്ടിലോട്ട് വന്നാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണ് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റിയ ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓറിയോ മിൽക്ക് ഷേക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടൊക്കെ ഉള്ളതാണ്, ഞാൻ നേരത്തെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും വളരെ സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ, ഏകദേശം 3 ഇൻഗ്രീഡിയൻസ് മാത്രം നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു പറ്റി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പറ്റും, തൊട്ടപ്പോഴും ബെല്ലേക്ക് ഉണ്ടാ, ബെല്ലേക്ക് ജസ്റ്റ് ഒന്ന് തലോടി വിട്ടേക്ക്, എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്താൽ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ നോട്ടീസിനായി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയേക്കാം. ഫ്രണ്ട്സ്, നമുക്ക് ഈ ഓറിയോ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ ഓറിയാണ്. അതായത് 10 ചെറിയ 2 പാക്കറ്റാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരു ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു കവർ പാൽ, അത് നല്ല രീതിയിൽ കട്ടയാക്കി ഫ്രീസാക്കി എടുത്തതാണ്. അപ്പോൾ ചെറിയൊരു ലൈറ്റിൻ്റെ വിഷയം വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി ലൈറ്റായി ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട്, അപ്പോൾ ഇന്ന് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഓറിയോ ഒന്ന് പൊടിച്ചെടുക്കണം നല്ല രീതിയിൽ. ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മളിവിടെ നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, നമ്മുടെ ഓറിയോ ഒന്ന് പൊടിച്ചെടുക്കണം നല്ല രീതിയിൽ. അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം. ഓക്കെ, നമുക്ക് ഈ ക്രീം വേണമെങ്കിൽ, ഇപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഓറിയോ ആണ് എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീം മാറ്റാം. ഇപ്പോൾ ചോക്ലേറ്റ് ഓറിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ ക്രീം മാറ്റുന്നില്ല. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിടുക, അതായത് ഒടിച്ചൊടിച്ചിടുക, പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാം അതുപോലെ ഒന്ന് പൊടിച്ചിടുക. ഇനി അടുത്ത പാക്കറ്റോടെ നമുക്ക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിടാം. ഇതിൽ നിന്ന് നമ്മൾ ഒരെണ്ണം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇത്ര മതിയാവും. ഇനി നമുക്കിത് ശരിക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഓറിയോ ശരിക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഒന്ന് പറ്റി പിടിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മളൊന്ന് ശരിയാക്കി എടുക്കുക. ഈ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി എടുക്കുക. ഓക്കെ, ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ നേരത്തെ പാല് കട്ടയൊക്കെ വെച്ചിരുന്നത് പൊടിച്ച് ഇതൊക്കെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓരോ പീസായിട്ട് എടുത്തിടുവാണ്. ഏകദേശം നമ്മൾ ഇത്ര ഇടുന്നുള്ളൂ. ഒരു പാല് എൻ്റെ പകുതി മുക്കാൽ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ആ ബൂസ്റ്റ് കൂടെ ഇതിലേക്കൊന്ന് പൊട്ടിച്ചിടാം. കുറച്ച് ബൂസ്റ്റ് നമുക്ക് ആവശ്യത്തിന് കുറച്ചിട്ടാൽ മതി. ഓക്കെ, ഏകദേശം ഇത്ര നമ്മൾ ഇടുന്നുള്ളൂ. ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു 3-3.5 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ആവശ്യത്തിന് ചേർത്താൽ മതി, നോക്കിയൊക്കെ ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയുടെ ചേർക്കുന്നുണ്ട്, ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയുടെ ചേർക്കുന്നുണ്ട്. അപ്പം ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഓറിയോ ബിസ്ക്കറ്റാണ് ഇട്ടേക്കുന്നത്, അതിൻ്റെ ഒരു മധുരം കാണും, അതിൻ്റെ ക്രീമിൻ്റെ മധുരം കാണും. പിന്നെ നമ്മൾ കുറച്ച് ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മധുരം നമ്മൾ ആവശ്യത്തിന് മാത്രം നോക്കി ചേർക്കുക. എന്തായാലും നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് എന്തായാലും മാറ്റാം.
ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഓറിയോ മിൽക്ക് ഷേക്ക് ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത്. വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മിൽക്ക് ഷേക്ക് ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ തൊട്ടപ്പുറം ബെല്ലേക്കേണ്ട ബെല്ലേക്ക് ജസ്റ്റ് ഒന്ന് തലോടി വിട്ടേക്ക്. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടീസ് കിട്ടുള്ളൂ. അത് മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശമൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഏർപ്പെടുത്തുക മറക്കാതെ. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. അപ്പൊ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതൊരു ഇസ്മിയാൻ ദൂസാനി ഔട്ട്.